ഡ്രീം കംസ് ട്രൂവിൻ്റെ ഈ ഒരു വീഡിയോയിൽ നമ്മളൊരു ഫെസ്റ്റീവ് വെയർ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഒക്കേഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ ഔട്ട്ഫിറ്റാണ് കാണുന്നത്. കുർത്തീസാണ്. അതിൽ 2 ഡിസൈൻസ് ഉണ്ട്. രണ്ടും വന്നിട്ടുള്ളത് ക്രീം കളറിൽ തന്നെയാണ്, റോ കോട്ടൺ ഫാബ്രിക്കിലാണ്. ഒരെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഡിസൈൻ ഈ ഒരു പാറ്റേൺ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഞാൻ ഇട്ടിരിക്കുന്ന ഇതിൻ്റെ ഡിസൈൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നല്ല സോളിഡ് ആയിട്ടുള്ള റോ കോട്ടൺ ആണ്. നമ്മൾ യൂഷ്വലി കാണുന്ന പോലെയല്ല. വിത്തൗട്ട് ലൈനിങ് ആണെങ്കിലും ഒരു കുഴപ്പമില്ല, ഒരു ട്രാൻസ്പെറൻസി ഒന്നും ഇല്ലാത്ത മെറ്റീരിയലാണ്. പിന്നെ ഇതിന് നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി ഡീറ്റെയിലിംഗ് ഇതിൽ വന്നിട്ടുണ്ട്. അത് ആ ഒരു നെക്കിന് ചുറ്റും, നെക്കാണെങ്കിലും അത്യാവശ്യം നല്ല വൈഡ് ഓപ്പൺ ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. പിന്നെ അതിന് ചുറ്റും ഇതുപോലെ വർക്ക് ഡീറ്റെയിലിംഗ് ആണ്. മെറൂണും ഒലീവ് ഗ്രീനും ത്രെഡും ഇടയ്ക്കൂടെ അതിൻ്റെ ഒരു മിഡിൽ പോർഷനിലായിട്ട് ഗോൾഡൻ സരിയും കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ട് നെക്കിന് ചുറ്റും വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അപ്പർ പോർഷൻ, സ്ലീവിൻ്റെ അപ്പർ പോർഷനിലായിട്ട് ഇതുപോലെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് വർക്ക് ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. സെൽഫായിട്ടുള്ള എൻഡിൽ ബോർഡർ വരുന്നുണ്ട്. അതേപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ചസ് ഇങ്ങനെ മിഡിൽ കൂടെ താഴെ ഹെം ലൈൻ വരെ കൊടുത്തിട്ടുണ്ട്. അതൊരു ബോർഡർ പോലെ അങ്ങനെ അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ റേറ്റ് 1499 ആണ്. അതുപോലെ ഇതിൻ്റെ സൈസസ് നമുക്ക് മീഡിയം ടു XXL വരെയും അവൈലബിൾ ആണ് ഈ ഒരു പാറ്റേണിൽ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഇതുപോലെ ക്രീം കളറിൽ പ്ലെയിൻ ആയിട്ടാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ കോളർ, ഫ്ലാറ്റ് കോളർ പാറ്റേണും വരുന്നുണ്ട്. ഇതിൻ്റെ വൺ സൈഡാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി വരുന്നത്. മസ്റ്റാർഡ് യെല്ലോവും ഒലീവ് ഗ്രീൻ്റെയും ത്രെഡ് എംബ്രോയ്ഡറി വന്നിട്ട് ഇടയ്ക്കൂടെ ചെറിയ ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്, ഒരു സരി വർക്കും കൂടെ വന്നിട്ടുണ്ട്. അതുപോലെ പോട്ട്ലി ബട്ടൺ മിഡിൽ വന്നിട്ട് ഫ്രണ്ടിലിങ്ങനെ ആ ഒരു കട്ടിങ് വന്ന് താഴെ വരെ കട്ടിങ്ങും വരുന്നുണ്ട്. പിന്നെ സ്ലിറ്റ് പാറ്റേണിലുള്ള കുർത്തിയാണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലോട്ട് സെൽഫായിട്ടുള്ള ബോർഡറാണ് ഇതിൻ്റെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്.